beginning of a beautiful journey. Ella yathrakkum or avasanam ulladhu pole. Love must have an ending too. End adventure. My trip. End adventure. To think. End I feel. To do what I wish. The thrill of speed. Wait a little. I love riding motorcycles. No feeling it can be raining, cloud, snowing. Logathulla onninum. Avalkinodu parayam I move the soul. Saddlebags, toolbox, and a mental vacation. Rathrikal thamana. Yan theermanichu 3000 miles. Asi, which is the most beautiful place you've been to? It's an arc. Pick a direction and go. You ride because you feel something inside. ചുറ്റുമലകളും ആയിരം കിലോമീറ്ററുകളുടെ യാത്ര തുടങ്ങി ഒരു തീരുമാനത്തിലാണ്. My adventure. എന്റെ വിധി. My journey. എന്റെ തീരുമാനം. A long ride. She could have told me about the last smile. എല്ലാം മറക്കണം. Promised of my life. Ride the sun. പിന്നിട്ട ദൂരത്തേക്കാൾ കണ്ടുമുട്ടുന്ന ആളുകൾ. Neelakasham Pachakadal Chuvanna Bhoomi. എങ്ങോട്ടാ? നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ സുനി ഈ റൈഡ് ഞാൻ ഒറ്റയ്ക്കാ പോകുന്നെന്ന്? അങ്ങനെ പറഞ്ഞ കണ്ണൂരിൽ ഞാൻ ഒറ്റയ്ക്കിരുന്ന് എന്ത് ചെയ്യാനാ? എനിക്ക് തന്നെ അറിഞ്ഞൂടെ ഞാൻ എങ്ങോട്ടാ പോകുന്നെന്ന്. എന്റെ കയ്യിൽ പെട്രോൾ അടിക്കാനും ഫുഡ് അടിക്കാനുള്ള കാശുണ്ടാവല്ല, പിന്നെ എങ്ങോട്ടായാലും എനക്കെന്താ? ഓ, ഈ ട്രിപ്പ് പോകാന്ന് പറഞ്ഞപ്പോ മുതൽ ഒരു ബൈക്ക് തപ്പി തുടങ്ങിയതാ, കിട്ടിയില്ല. അമ്മാവന്റെ മോളാ ഇത്. ഒന്നര കിലോ മീൻ മേടിച്ചിട്ടാന്ന് പറഞ്ഞപ്പോ മുങ്ങിയതാ. അപ്പൊ അമ്മാവന്റെ മോളെ അടിച്ചോണ്ടാണ് വരവ്. ഇങ്ങനെ എത്രയും പെട്ടെന്ന് പ്ലാൻ ഇട്ട് കഴിഞ്ഞാ പിന്നെ ഞാൻ എന്ത് ചെയ്യും? അല്ല, അത് പോട്ടെ, എന്താ നമ്മുടെ പ്ലാൻ? ഇപ്പൊ തൽക്കാലം ഇരുട്ടുന്നതിന് മുമ്പ് ജിൻഡോടെ ഹോം സ്റ്റേ പിടിക്കാം. നൈസ്. കാസി, നമുക്ക് ട്രെയിനിൽ പോയാ മൂന്നാല് ദിവസം കൊണ്ട് അവിടെ കൂടെ. നിന്നോട് ആരാ പറഞ്ഞാ അങ്ങോട്ടാന്ന്? പിന്നെ കോട്ടാ ഹിമാലയത്തിലേക്ക്. ഹിമാലയം കൊള്ളാം. ക്രീം, നൈസ് ക്രീമോ? മലാന ക്രീം, വേൾഡ്സ് ബെസ്റ്റ് ഹഷീഷ്. ഹിമാലയത്തിലേക്ക് ഒറ്റക്കുള്ള റൈഡ്, ഇനിയും ഒരു സ്വപ്നം. സുനി പണ്ട് ഇങ്ങനെയാണ്, അപ്രതീക്ഷിതമായിട്ടായിരിക്കും അവന്റെ എൻട്രി.
പകലെ അണയാദീപം സിരയിൽ പടരും താഹം കുഴിയും കനവിൻ മേഘം പിങ്ങിപ്പൊങ്ങും പിന്നിൽ ചഷകം കൈത്തുമ്പിൽ നീലാകാശം കൺമുന്നിൽ കത്തടരോപം ഏയ്
Hey, are you okay? What happened? Are you alright? Yeah. You okay? Who was those guys? Sunny, you okay? You're not hurt, are you? I'm alright. Huh? കേരളത്തിനാണോ? അതെ. ഞാൻ കൊച്ചിയിൽ നിന്നാ. ഞാൻ കാലിക്കറ്റിൽ നിന്നാ. See, ഒരു റൈഡ് റോഡ് എങ്ങോട്ടാ പോകുന്നതെന്ന് ചോദിക്കുന്നത് ശരിയല്ല. But you know, this place is dangerous. Yeah, man. Thieves, Naxals, police. We had no idea. Hey, Jidu. Yeah. Let them ride with us. Yeah, sure. What's it? Yeah. Why not? Let them. You should ride with us, man. നിങ്ങൾ എങ്ങോട്ടാ? പുരി. പുരി? Yep. അടുന്ത്. Music, women and waves. Can you guys handle that? Huh? Come with us, man. Come on. Long time. She's Ishita, our country's most wanted surfer girl. Good to meet you, Ishita. Hi, nice to see you. Hey. Hi. Meet the rest of the gang. Hi. Hello. Kasi. Puri. Bhoomiyile ella manushyarum thedunna freedom, happiness, oru paadu undu ivide. I feel being happy is all that matters. Engota endha varodi surfing varunnille idu hostel surf ittu thuni ezhuna erpadalla poollam kudikku. Endu petti പോന്നില്ലേ? Told me you're from Kerala? Yeah. I love that place. I'm from Pondicherry. Pondicherry? Yes. Tamil theriyuma? Theriyuma va. Na oru Tamil ponnu. And I love that language. Udil mannukku oru Tamil irukku. Anyway, let's go. What? We'll wait for you here. Small waves, no? Okay.
ദാസി ഓസ്ട്രേലിയക്ക് തിരിച്ചു പോവാന്നാ പറയുന്നത്. അതിന് എന്നെയും കൂടെ കൊണ്ടാന്ന് പറഞ്ഞു. കൊടുപ്പോക്കോ അല്ല ദാസി, ഇത് സ്നേഹമാണോ അതോ കാമാണോ? കഴപ്പാണ്, മിണ്ടാതെ കിടന്ന് ഉറങ്ങട. എന്താണേലും കുഴപ്പമില്ല. പന്നി കൊല്ലു ഞാൻ. എന്നാ ശരി, ഗുഡ് നൈറ്റ്. It's time to surf. எனக்கு தெரியாது. You have to teach me. Come yeah. I can teach you. The waves are good today. If you want to be happy, be with a happy person. Hey guys, let's play this forest game. Forest game? It's fun. ഇവിടെ അടുത്തൊരു കാട് ഉണ്ട്. അതിന്റെ ഇടയിൽ കൂടി 2 kilometers നടന്നാൽ you come to a fantastic beach. But listen, wrong direction, you go around in loops. നമ്മൾ ഓരോ പോയിന്റിൽ കൂടി കാട്ടി കയറുന്നു. ആദ്യം ബീച്ചിൽ എത്തണവൻ അവനാണ് ജയിക്കുന്നത്. You want to play? മൃഗങ്ങളൊന്നും ഉണ്ടായില്ലാടെ. കുറച്ച് ചെന്നായി, പിന്നെ കഴിഞ്ഞ പ്രാവശ്യം കളിക്കാൻ പോയ ഗ്യാങ്ങിൽ നിന്ന് ഒരുത്തും തിരിച്ചും വന്നിട്ടുള്ള അത്രേ ഉള്ളൂ. പോളി, ഐ ഡെയർ നോട്ട് ഗോ ദേർ. യു വാണ്ട് ഗോ ലീ? നോ താങ്ക്യൂ. നാനു വരപ്പോര. സോറി, ഓൺലി ബോയ്സ്. All right, boys, see you on the beach. Good luck, Dino. Look out.
പേടിക്കണ്ടോ, അവൻ വരും. I'm going to find him. No, Kashi. It's against the rules. The rules? Oh, come on, man. Not nice. എന്തായാലും വഴി കണ്ടുപിടിക്കാൻ പറ്റില്ല എന്ന് മനസ്സിലായി. എന്തായാലും എന്നെ തേടി വരുന്ന എനിക്കറിയാം. അപ്പൊ വെറുതെ ആണെന്ന് ക്ഷീണിക്കണ്ടെന്ന് കരുതി ഞാൻ ഇവിടെ തന്നെ. Brilliant night, huh? Puri is puri. Kasi, surfing oda romba mukkiyamaana rule enna theriyuma? Golden rule. One man, one wave. ഗേൾഫ്രണ്ട് ഇരിക്കാ? Why don't you play with us? I'm not in a mood. You want to do something? Do what? Come with me. Come on.
Thank you, sir. உனக்குள்ள இவ்ளோ கதை இருக்கும்னு பார்க்கும்போது தெரியல. மறக்க முடியும் நான் நினைச்சேன். நாளைக்கு காலையில நாங்க கிளம்புறோம். Why? I mean, where? கொல்கத்தா. ஓகே, ஐ அம் நோ ஒன் டு ஹோல்ட் யூ பேக், பட் ஐ வுட் லைக் டு நோ அபவுட் யுவர் ட்ரிப் அண்ட் வேர் யூ ரீச். ரைட் பிரதர்ஹுட் ப்ரோ. ரைட் சஜ்ஜன். யூ மேன் சி மூடான் ஆஃப் தி சர்ஃபர் டு ரியலி டேக் ஆஃப் திஸ் பிக்சர். Safe ride, dude. Thank you. That was key to my happiness, but maybe happiness is not what I want. ஹெட்லைட் பின்னியும் கிடைக்கும். இதுயா நீ ஒரு காரியம் செய், மும்பை ஓட்டம். ராசி எனக்கு ஒரு பிரியாணி நான் கொதியாவுன்னு. പാതിരാത്രിക്കാണോടാ എന്റെ ബിരിയാണി? കണ്ണൂരിലെ ബിരിയാണിക്ക് രാത്രിയും പകലും ഒന്നുമില്ല. കൽക്കട്ടയിലൊരു സ്ഥലമുണ്ട്.
അസീത എവിടെയാണ്? ഇത്ര നേരം ഈ മലയിൽ കൂടെ കിടന്ന് കറങ്ങാൻ തുടങ്ങിയിട്ട് എനക്കൊരു ഐഡിയ കിട്ടില്ല. ഇനി ഒരു അടി പോലും മുന്നോട്ട് പോകാൻ എനിക്ക് കഴിയില്ലേ. ഞാൻ ഇവിടെ സ്വിച്ചപ്പാൻ പോകും. ഭാമൻ കാട്ടി അതേതാ സ്ഥലം? ആ സുനി, ആ कल रात बुलेट की आवाज सुनाई थी। यहाँ पे तो दो किस्म के लोग बुलेट चलाते हैं, एक पुलिस और दूसरे मिलिटेंट्स। आप इनमें से कौन हैं? नहीं साहब, हम यूं ही घूम रहे थे, रास्ता भटक गया। अच्छा, यूं ही घूमते घूमते केरल से इधर पहुंच गए? जी। बहुत अच्छी बात है, तो चलिए हमारे घर तक भी पहुंच जाइए। बंदूक ना बाओ, बंदूक ना बाओ, उधर बैग टेको लो तो लो। आइए आइए। तो आप एक काम कीजिए, नदी पे जाकर स्नान कर लीजिए। शुरू कीजिए। उदय जा देवर सब ये चीज सो है बाबा। तो आपका कोई मंजिल है या यूं ही इधर उधर घूम रहे हैं? सिर्फ घूम रहे हैं। गौरी, इधर की ना खाइए, रख भी ना खी, जिज्ञेस कर की चाय रोटी दे। हाँ दीदी।
टीएमएस ने जब केरल में पहला कम्युनिस्ट गवर्नमेंट बनाया, मैं क्या 19-20 साल का था। तब जब वो कलकत्ता आए मीटिंग करने के लिए, हम सब इतने खुश थे कि हम सब चल पड़े उनसे मिलने के लिए। രാഷ്ട്രീയക്കാരനാവാൻ വേണ്ട പ്രധാന ഗുണം ഒന്ന് സത്യസന്ധതയും മര്യാദയും. ബാലിക്കുടി രംഗാലയം, ബാലിക്കുടി രംഗാലയം, സബ് ഭൂൽ ഗ്യ. माइनिंग कंपनियों ने जैसे ही हमारे गांव पे नजर डाला, हमें मिलिटेंट्स बुलाने लगे, लड़े हम लड़े। और उस लंबी लड़ाई में गौरी की मां को मिला और खो भी दिया। गौरी की मां को खोने से बहुत पहले ही मुझे अपने हार का अंदाज लग गया था। देर कर दिया मैंने, बहुत देर, पर कम से कम गौरी और गांव वालों को इधर तक तो ला सके। कंपनियां कंपनियां चला रही हैं इस देश को। सच में नागालैंड? नागालैंड? ये नागालैंड कहां पे है? वहां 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 क्यों जा रहे हो? उसके लड़के से मिलने के लिए। इतना तो उससे मिलने के लिए? वो तो बहुत किस्मत वाली है। उधर केरला है और नागालैंड इस तरफ, फिर दोनों कैसे मिले बताइए ना। फीस കൊടുക്കാൻ പൈസ ഇല്ലാത്തതിനാൽ പഠിത്തം മുടങ്ങിയ രാജി ആത്മഹത്യ ചെയ്ത ആ ദിവസം. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സമരങ്ങളായിരുന്നു ഞങ്ങളുടെ കോളേജിൽ. കോളേജുകൾ വിദ്യാഭ്യാസത്തിന് വേണ്ടിയുള്ളതായിരുന്ന കാലം കഴിഞ്ഞു. They are now just business and we are not students anymore. അവർക്ക് ലാഭം ഉണ്ടാക്കാനുള്ള വെറും ഉപകരണങ്ങൾ മാത്രം. ബെഞ്ചിൽ അടുത്തിരിക്കുന്നവരെ വീണ്ടും കാണണമെങ്കിൽ അവർക്ക് ഫീസ് കൊടുക്കാൻ പണമുണ്ടോ എന്ന് ഉറപ്പുവരുത്തേണ്ട ബാധ്യത നമുക്ക് മേൽ അടിച്ചേൽപ്പിക്കുകയാണ് ഈ കച്ചവടക്കാർ. ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നുള്ള കുട്ടികൾ പഠിച്ചിരുന്ന കോളേജായിരുന്നു ഞങ്ങളുടെ. Let's go!
പോലീസ് നീതി പാലിക്കുക. സെമസ്റ്ററിലെ സീരിയസ് എക്സാമിന്റെ അവസാന ദിവസം അന്നായിരുന്നു അവർ ആദ്യമായി സംസാരിച്ചു തുടങ്ങിയത്. കാശി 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 കനേ ആസ്വദിച്ചു കനേ കാശി. ഹലോ ജനപ്പൂർ. ഹലോ, this is my friend Asi. Hello Asi. Kasi Kasi Asi. Hi. Ravale strike ne save cheyidille, thanks paranam. That's okay, naan pote pinne kaanam. Bye. You're welcome. Asi, both your architecture, right? Ade. You can speak Malayalam? All my friends speak to me in Malayalam and I reply in English. Okay. I've seen you many times. Yanam ella adikum friendle. കാശി I have to go now. Okay. ഞാൻ രാത്രി കോളേജിന്റെ കോമ വിളിക്കട്ടെ. But girls say you never call anybody. I never have to. നീ ഇത്രയും വലിയ സ്വപ്നം കണ്ടുപിടിക്കും. പറഞ്ഞു തീർന്നില്ല കാസി. ആ ശരി, ചുറ്റും മലകളും പിന്നെ മഞ്ഞപ്പൂക്കളും. മഞ്ഞല്ലടാ, മഞ്ഞ. കണ്ണൂരിലെ മഞ്ഞാന്നാ പറയാ. പിന്നെ കാസി, സഖാവ് കാത്തിരിക്കുന്നുണ്ട്. കാസി, സഖാവ് ശേഖരനെ പരിചയപ്പെട്ടിട്ടില്ലല്ലോ. ലാൽ സലാം. രാജിയുടെ ആത്മഹത്യ നമുക്ക് വീണ് കിട്ടിയ നല്ലൊരു പൊളിറ്റിക്കൽ ഇഷ്യൂ. കോളേജിൽ പഠിക്കുന്ന മന്ത്രിയുടെ മോനെ രാജിയുടെ ആത്മഹത്യക്ക് കാരണക്കാരനാക്കി ഇലക്ഷന് ലാഭം ഉണ്ടാക്കാൻ വന്നവരുമായി കാശി തർക്കിച്ചതും അന്നായിരുന്നു. മാളിക വീട്ടിൽ അബ്ദുൾ ഹാജിയുടെ മകനല്ലേ, വെറുതെ അല്ലേ അരകൻസ്. എത്ര പാർട്ടിക്കാരനാണെങ്കിലും ചോര അതല്ലേ. ഒരു പെൺകുട്ടിയുടെ ജീവിക്കാനുള്ള അവകാശത്തെ കൊന്നൊടുക്കിയതിനെതിരെയായിരുന്നു ഇന്നത്തെ സമരം. അതിന് ഈ ടൈപ്പ് കള്ളക്കഥകളുമായി ഇനി ഈ ഹോസ്റ്റലിൽ വരരുത്. പിടിയടാ സാഹിബ്.
നസീബ്. നാഗാലാൻഡ് ആണല്ലേ? അസി അസിയുടെ ഫാദര് അസം മിലിറ്ററിയിലായിരുന്നു, പോസ്റ്റ് ഇൻ നാഗാലാൻഡ്. ഹീസ് എ മറാത്തി, ഹി മാരിഡ് ഇൻ നാഗാഗൾ, സോ ഷീസ് എ മിക്സ് ആക്ച്വലി. ആൻഡ് ദി ബോത്ത് വർ കിൽഡ്, ഷോട്ട് ഡെഡ്. Dad, one sec. Hello? Hello? Yeah, Dad. Yeah. Hello? Hey. ഞാൻ വിചാരിച്ചു ഉറങ്ങിയിട്ടുണ്ടാവുന്ന. I don't sleep much. I sleep late. Hello? Was that Suni? Yes. Are you? Yeah, he's with you always. Yeah. All my friends were out because of the strike. Asi boile. No. Do you want to go? Yeah, but how? We can ride on my motorcycle. Ana kariyirnu aa raathri enna kaasi avante vidhi theermanichirunnu. Men killed someone from a very powerful civilian family, and they took revenge. Still taking. That day, my mom fought like a panther. They had to kill my mom to get to my dad. Tell me something about yours. Dubai la janichathu malnadu. വെല്ലുപ്പ നിർബന്ധം പിടിച്ച് കോളേജ് കേരളത്തിൽ ചേർത്താൽ മതിയാവും. രണ്ടു കൊല്ലം മുമ്പ് വീട്ടുകാരെ നാട്ടിൽ നിന്ന് സെറ്റിലായി. തറവാട്ടില്ല. You're very lucky, Kasi. പട്ടാളക്കാരനായ ഭർത്താവിനു ശേഷം പാറുവിൽ ഒരാളെ ഇഷ്ടപ്പെട്ട അയാളെ നോക്കിച്ചിരിക്കും. പിന്നെ ഏത് പാതിരാത്രിക്കും അവളുടെ വീട്ടിൽ കയറിച്ചല്ല. എന്നെ നോക്കി ചിരിച്ചിട്ടുണ്ട്. എന്നിട്ട് എന്നിട്ടെന്താ? ഞാൻ അവളുടെ വീട്ടിൽ കയറി തന്നു. ഒന്ന് പോടാ കാര്യമായിട്ട്. എന്താ ഏയ് പോ. ആരാരോ ഓരോ
Asi, which is the most beautiful place you've seen? Tawang. Arunachal. Exactly. Ramalayai veedigalil karmugilin gandham saadvanamai neermizhil vennilavin chandam. എന്താ സുനിക്കുന്നേ, അമ്പലത്തിലെ ഉത്സവമാണ്. ആ വഴി വരുന്നുണ്ടെങ്കിൽ വീട്ടിലേക്ക് പോയോ? നല്ല മത്തിക്കറിയും ചോറും വെച്ചേരാം. ശരി ചേച്ചി. ചേച്ചി വീട്ടിൽ വരുമ്പോ പാറുന്ന് വിളിച്ചാ മതി. ഭഗവാനെ, എന്റെ പ്രാർത്ഥന കേട്ടല്ലോ. വാസന കുഞ്ഞെ, നല്ല മത്തിക്കറിയും ചോറും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കഴിക്കൂ സുനിക്കുഞ്ഞെ. എന്താണ് പാറുവിന്റെ മനസ്സില്? സ്നേഹമാണോ അതോ കാമാണോ? അത് രണ്ടും ഒന്നു തന്നെയല്ലേ സുനിക്കുഞ്ഞെ. उसके बाद आप पारो से मिले? नहीं. फिर से मिलेंगे उनसे? नहीं. कभी नहीं. हाँ भाई काशी, कैसा चल रहा है? बढ़िया, बहुत कुछ देखा है और सीखा है हमने. अच्छा, कुछ कहोगे? दादा, हम इसके लिए एक मशीन बनाएंगे. मशीन? जी. कैसा मशीन? ये देखिए. राइस पाउडरिंग के लिए मशीन. भाई आइडिया तो अच्छा है, पर पैसे कहाँ से आएंगे? दादा हमें पैसे नहीं चाहिए, बस वो स्कूटर चाहिए. स्कूटर? जी.
नागालैंड में कौन है? गौरी ने मुझे सब कुछ बताया। माइनिंग कंपनी से लड़ाई मैंने हारी, ये बात सही है, पर उससे बढ़कर हार कौन सा था पता है? गौरी की मां को खोना। बेटा देर मत करना, നാഗാലാൻഡിൽ അസിയുടെ ജീവന് ഭീഷണികളുണ്ടാവാം. എല്ലാം ഉപേക്ഷിക്കാൻ തയ്യാറായിട്ടും അവൾ എന്നെ വിട്ടു പോയതായിരുന്നു എന്നെ വേദനിപ്പിച്ചത്. And I was afraid of getting hurt again. ദേർ മത് കർണ, വിമൽദയുടെ ആ വാക്കുകൾ. വഴികൾ മഞ്ഞിൽ മൂടുന്നതിന് മുമ്പ് ആദ്യം നാഗാലാൻഡിൽ പോകണം, അസിയെ കാണണം. നാഗാലാൻഡ് വഴി. ദാദാ യഹാ പേ आप लोगों के साथ इतने दिन हम कभी नहीं भूलेंगे. फिर अब देखते हैं कोई मंजिल है. मंजिल लेकिन जहां पहुंचना है मैं जरूर पहुंचाऊंगा. मैं बुलेट की आवाज का इंतजार करूंगा.
ചുവന്ന ഭൂമി വീണ്ടും താരകങ്ങൾ സാഗരങ്ങൾ ജാലകങ്ങൾ ഗോപുരങ്ങൾ പൂവുകൾ മോഹങ്ങൾ ചെമ്മാനം താനേ മാരിക്കാറായി മണ്ണിന്മേലെ പെയ്യും കാൽത്താളം സഞ്ചാരി കാറ്റായി പച്ചക്കടലിൽ മുങ്ങിത്താടാനെത്തും ഈ ലോകം കാഹളങ്ങൾ കാതിലാളം കൈത്തടങ്ങൾ ജ്വാലയാകും
दादा ये मलयालम पेपर यहाँ कैसे आ गया? ഒരു ലോറിക്കാരൻ ഒന്നെ കൊന്നനെ. നീ വീണോ? ഇല്ല, കുഴപ്പമൊന്നുമില്ല. എന്റെ ടയറും മഞ്ചറായി. ആ റോഡ് നിറയെ ആണികളാ. ഒന്ന് വായിച്ചേ. വെണ്ടർ അല്ലായിരുന്നു. നേപ്പാളിലേക്ക് കടക്കാൻ ശ്രമിക്കേണ്ടത് പേപ്പറിൽ ശ്യാമിന്റെ ഡാഡിന്റെ ബിസിനസ് ശത്രുക്കൾ തന്നെയാ അവനെ കൊന്നത്. പിന്നാലെ ഓടിച്ച കിട്ടോ? ഇയാൾ തന്നെയാണെന്ന് കൺഫേം ചെയ്താലോ? എന്താ പറ്റി? മലയാളിയായിരുന്നു. ആഹാ, വെറുതെ അല്ല റോഡിൽ മുഴുവൻ ആണി. പാറ വെക്കാൻ പറ്റിയില്ലെങ്കിൽ മിനിമം ആണെങ്കിലും വെക്കണല്ലോ. എന്റെ വണ്ടി ഒന്ന് നോക്കേ. എസ് ഐ അലക്സ് നമ്പർ ഉണ്ടോ കയ്യില്? ആ, ലോറി നമ്പർ നോട്ട് ചെയ്തോ. WB75727. വിളിച്ചു പറ. പേപ്പറിലുള്ള അറിയാവുന്ന വല്ലവരാണോ? അതെ, ഇതിന്റെ വീൽ ചെയിൻ പോക്ക മാറ്റണം. അത് ടൗണിൽ നിന്ന് വരണം. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായിരുന്നു ശ്യാമിന്. ശ്യാമിന്റെ മരണമായിരുന്നു എല്ലാം മാറ്റിമറിച്ചത്. ഹോസ്റ്റലിലുള്ളവരും ലോക്കൽസും തമ്മിൽ നിരന്തരമായ പ്രശ്നങ്ങളുണ്ടായിരുന്ന കോളേജിലെ അവസാന നാളുകൾ. വെണ്ടർ എന്നൊരു ലോക്കൽ ഗുണ്ട ശ്യാമും കൂട്ടുകാരുമായി ഉണ്ടാക്കിയ പ്രശ്നത്തിന്റെ പേരിൽ ജാഗ്രത പുലർത്തിയിരുന്ന ഒരു ഹോസ്റ്റൽ രാത്രി. അന്ന് രാത്രി പല വഴിയും ചിതറിപ്പോയ വെണ്ടറും കൂട്ടരും തിരിച്ചു വന്നില്ല.
പക്ഷെ പിറ്റേന്ന് രാവിലെ മുതൽ ശ്യാം വാസ് മിസ്സിംഗ്. ശ്യാം എവിടെയെങ്കിലും പോകുന്ന കാര്യം പറഞ്ഞിരുന്നു? ഇല്ല. Where is Shyam? We're still searching, Asi. പെട്ടെന്ന് വീട്ടിൽ എന്തെങ്കിലും അത്യാവശ്യം വന്നിട്ടുണ്ടോ? No, he would have told me. I'm worried, Kasi. Don't worry. We'll find him. അണ്ടമാൻ പോലീസിൽ ഞാൻ വിവരം അറിയിച്ചിട്ടുണ്ട്. അവർ ശ്യാമിന്റെ വീട്ടിൽ അറിയിക്കും. എന്തെങ്കിലും വിവരം കിട്ടിയാൽ ഞാനും അറിയിക്കാം. ശരി ശരി, കാണാം. താങ്ക് യു സർ. ഹലോ കാസിം, എസ് ഐ അലക്സാണ്. ബോഡിയാകെ ജീർണിച്ചിരുന്നു. എന്താ സംഭവിച്ചെന്നറിയില്ല. പോസ്റ്റ്മോർട്ടം കഴിയാതെ ഒന്നും പറയാനും പറ്റില്ല. നോർത്ത് ഇന്ത്യയിൽ എവിടെയൊക്കെയോ നാട് വിട്ടിരുന്നു. എല്ലാം യാദൃശ്ചികമാവാം. സുനിക്ക് ശ്യാമിന്റെ കൊലയാളിയെ കണ്ടതായി തോന്നിയതുപോലും. ചേട്ടന്റെ പേരെന്താ? രാഘവ്. രാഘവൻ. നിങ്ങക്ക് വിശക്കണില്ലേ? ഉള്ളത് നമുക്ക് ഒരുമിച്ച് കഴിക്കാം. അപ്പോഴേക്കും ചെയിനായിട്ട് അയാൾ വരികയും ചെയ്യും. നാട്ടിൽ പോരണ്ടോ? നാട്ടിൽ ഞാനൊരു കുറ്റം ചെയ്തു. ചെറുപ്പത്തിന്റെ തളപ്പില് നേതാക്കന്മാര് കൊല്ലാൻ പറഞ്ഞപ്പോ മറച്ചൊന്നും ചിന്തിച്ചില്ല. പിന്നെ ജയിലിൽ എടുക്കണമെന്നായപ്പോ നാട് വിട്ടു. ഒരുപാട് കറങ്ങി, പിന്നെ ഇവിടെ എത്തി. ഇതൊരു തരത്തില് ജയില്. ആള് വന്നല്ല. ഓക്കേ. ഓക്കേ.
ഞങ്ങളിത് ഇറങ്ങാൻ തുടങ്ങിയിരുന്നു. ഇന്നിനി പോവാൻ നിൽക്കണ്ട, മേലേക്ക് ആകെ പ്രശ്നങ്ങളാ. ഇന്നിവിടെ കിടന്നുറങ്ങിയിട്ട് നേരം വെളുത്തിട്ട് പോയാൽ മതി. പോകുമ്പോ ഇയാൾ ഇന്ന് ടൗണിൽ വിടുവോ? അതിനെന്താ, ആയിക്കോട്ടെ. രാഘവേട്ടാ, ഇത് ഞങ്ങളുടെ വക. നമ്മള് തമ്മിൽ ഇനി കാണില്ലായിരിക്കല്ലേ. നിങ്ങളെയൊക്കെ കാണുമ്പോ ജീവിതത്തിൽ ഇനി എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നൊരു തോന്നും. നാട്ടിലാരൊക്കെയോ ഉള്ളതുപോലെ. രാഘവേട്ടാ, ഞങ്ങൾ വന്ന റോഡായത് കേരളത്തിൽ നിന്ന്. കണ്ടുമുട്ടൽ ഒഴിവാക്കാൻ വേണ്ടി പുറപ്പെട്ട റോഡിൽ വീണ്ടും വീണ്ടും ഞാൻ വിധിയെ തന്നെ കണ്ടുമുട്ടിക്കൊണ്ടിരിക്കുന്നു. The one thing I was always sure about was എന്റെ വിധി എന്റെ തീരുമാനങ്ങളാണ്. And I chose to be with her. This family says I always bring misfortune and death. It's not your fault, Asi. No. First it was my father and mother. And now Shyam. Asi. കോളേജ് കഴിഞ്ഞ് നാഗാലാൻഡിൽ പോവാണ്. ഗ്രാൻഡ് മാ ഡസന്റ് വാണ്ട് മീ ടു ഗോ ബാക്ക് നാഗാലാൻഡ്. ഷീ സേസ് ദ റിവെഞ്ച് ഈസ് നോട്ട് ഓവർ യെറ്റ്. ആൻഡ് ഐ ഡോ വാണ്ട് ടു ഗോ ബാക്ക് ടു മൈ ഫാദേഴ്സ് ഫാമിലി ഇൻ മുംബൈ. ദ കോൾ മീ ചിങ്കി നേപ്പാളി. ബാംഗ്ലൂരിൽ ജോബ് നോക്കണം. Will you come to meet me there? I will come to even Nagaland to see you. പക്ഷെ അസി, എന്റെ വീട്ടിലേക്ക് വരുന്നു. You want to come to my house? മംഗളൂരിലെ മാളികൂട്ടിലെ അദ്വാജിയുടെ വീട്ടിലേക്കാ. വാപ്പ സമ്മതിക്കും, എനിക്കറിയാം. ഞാൻ തെറ്റൊന്നും ചെയ്യണല്ലോ സുനി. സമ്മതിക്കുന്ന പോസ്റ്റ് മോഡേൺ ആണല്ലോ ആള്. മോഡേൺ ആയിട്ടൊന്നുമല്ല. ഇഷ്ടപ്പെട്ടില്ലെങ്കിലും എന്റെ തീരുമാനങ്ങൾ പണ്ടേ വാപ്പ എതിർക്കാറില്ല. എതിർത്താ തന്നെ അസ്യം കൂട്ടി ഞാൻ ബാംഗ്ലൂർ പോകും. അല്ലാതെ അവളോട് പോന. ചുരുക്കി പറഞ്ഞ എനക്ക് ഓളെ വിട്ടേക്കാൻ പറ്റില്ല. എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥി ശ്യാം കൊലപാതകം. ആൻഡമാൻ സ്വദേശിയും എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയുമായ ശ്യാമിന്റെ അതിദാരുണമായ കൊലപാതകത്തെക്കുറിച്ചുള്ള അന്വേഷണം ഊർജിതമായി പുരോഗമിക്കുന്നു. മണ്ണത്തി ഹൈവേയുടെ അരികിൽ തിങ്കളാഴ്ച വൈകുന്നേരമാണ് 3 ദിവസം പഴക്കമുള്ള ജീർണിച്ച മൃതശരീരം കണ്ടെത്തിയത്.
ശ്യാമിന്റെ കോളേജിലെ സുഹൃത്തുക്കളാണ് മൃതശരീരം തിരിച്ചറിഞ്ഞത്. പ്രതിയെന്ന് സംശയിക്കുന്ന വെണ്ടറെന്ന് വെളിപ്പേരുള്ള അനിലിനെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചെന്ന് പോലീസ് അറിയിച്ചു. ശ്യാമിന്റെ മാതാപിതാക്കൾ ഇന്നലെ ആൻഡമാനിൽ നിന്നും എത്തി ചിതാഭസ്മം ഏറ്റുവാങ്ങിയിരുന്നു. കോളേജ് തീരാൻ ഒരു മാസം മാത്രം. ആൻഡമാനിലെ വെക്കേഷൻ. അസിക്കൊരു മാറ്റം ആവശ്യമായിരുന്നു. വീട്ടിൽ എങ്ങനെ അവതരിപ്പിക്കുമെന്ന സംശയത്തിലിരിക്കുമ്പോഴാണ്. അസ്സലാം വലൈക്കും. വലൈക്കും അസ്സലാം ബാപ്പ. എന്റെ കോളേജിൽ അത് കുട്ടി കൊല്ലപ്പെട്ടത് വാർത്ത കണ്ടല്ലോ. എന്റെ ക്ലോസ് ഫ്രണ്ട് ആയിരുന്നു. കൂടെ ടി വിയിൽ എന്താ ഒരു നേപ്പാളി പെണ്ണിനെ കെട്ടിപ്പിടിച്ചിരിക്കുന്നുണ്ടല്ലോ. ഇത് അമേരിക്കയെന്നല്ലോ. ആരാ ഓള്? കോളേജില് എന്റെ കൂടെ പഠിക്കുന്ന. അത്രയല്ലേ ഉള്ളൂ? പ്രസ്ഥാനക്കാരും നാട്ടുകാരും കൂട്ടുകാരൊക്കെ ചോദിച്ചാ ഞാൻ എന്താ പറയേണ്ടത്? ഈ വറ, ഞാൻ നാളെ കള്ളം പറഞ്ഞെന്നുള്ള അവസ്ഥ ഉണ്ടാക്കരുത്. ആരാ ഓള്? എനക്കോൾ ഇഷ്ടാണ്. എപ്പോഴാ വീട്ടിലേക്ക് വരുന്നത്? തീരുമാനിച്ചാ മതിയോ? നിന്റെ കുടുംബക്കാരോട് ഞാൻ എന്താ പറയാ? എന്റെ അസ്മ ഇങ്ങനെ വായിട്ടലക്കാതെ ഞാൻ എന്ത് ചെയ്യണമെന്ന് ഈ പറയുന്നത്? ഓന്റെ സ്വഭാവം അറിഞ്ഞൂടെ? എന്റെ വാപ്പനല്ലേ 10 വയസ്സിൽ ദുബായിൽ നിന്ന് ആദർശം പറഞ്ഞ് നാട്ടിൽ കൊണ്ടുവന്ന് ഓനെ വഷളാക്കിയത്. നിങ്ങക്ക് മോനേക്കാൾ വലുത് പ്രസ്ഥാനക്കാരുടെ ഇടയിലെ പേരാ. നിന്റെ മോന്റെ ജീവിതം വെച്ച് അങ്ങനെ കളിക്കണ്ട. എന്റെ അസ്മ, ഈ പടച്ചൊന്നൊന്നും ബുദ്ധി ഉപയോഗിച്ച് ആലോചിച്ച് നോക്ക്. ഓനോട് വേണ്ടാന്ന് പറഞ്ഞാ ഓൻ ഓളെയും കൂട്ടി രജിസ്റ്റർ ചെയ്ത് കൂടെ താമസിപ്പിച്ചാലോ? പിന്നെ നാട്ടുകാരോടും പ്രസ്ഥാനക്കാരോടും നമ്മൾ എന്ത് പറയും? അതിനേക്കാൾ നല്ലതല്ലേ നല്ല അന്തസ്സായിട്ട് നിക്കാഹ് കഴിപ്പിക്കുന്നത്? ഒന്നുമില്ലെങ്കിൽ ഓളൊരു എത്തിയും കുട്ടിയല്ലേ. ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യം, യൂത്ത് വിങ്ങുകളുടെ പ്രവർത്തനം താൽക്കാലികമായി മരവിപ്പിച്ച് മുഴുവൻ ശ്രദ്ധയും ഇലക്ഷൻ പ്രമാണിച്ച് പീപ്പിൾ വെൽഫെയർ പാർട്ടിയിലേക്ക് കേന്ദ്രീകരിക്കാനാണ് പ്രസ്ഥാനത്തിന്റെ പദ്ധതി എന്നാണ്. എനിക്കറിയാമായിരുന്നു മാളിയ വീട്ടുകാരിൽ അധികമാരും അസിയെ സ്വീകരിക്കാൻ പോകുന്നില്ല. കാസി, വീട്ടുകാരെന്നും ബൂർഷാസികളാ. ബാംഗ്ലൂരിൽ പാച്ചുവിന്റെ വീട്ടിലോ അല്ലെങ്കിൽ ഇവിടെ ജിൻഡോയുടെ സ്റ്റേറ്റിലോ താമസിച്ചാൽ മതി. എന്നിട്ടെന്താ? ലിവ് യുവർ ലൈഫ് ഹാപ്പിലി ഫോർ എവർ. അകത്തേക്ക് വന്ന് പ്രത്യേകിച്ച് ഉപകാരമൊന്നും ഇല്ലാത്തോണ്ടും പിന്നെ എന്റെ ഉപ്പാക്ക് എന്നെ തീരെ ഇഷ്ടമല്ലാത്തോണ്ടും ഞാൻ പോട്ടെ. കാസി, ഓക്കെ, ഈ വിളിക്ക്. ശരി. ഇനി എന്നും പത്തിരിയും ചിക്കൻ കറിയും തന്നെയല്ലേ ഈ വേടിക്കണ്ട. ഇന്ന് എല്ലാവർക്കും ഇഷ്ടാവും. ഞാൻ പോട്ടെ, തൊട്ടടുത്ത ജില്ലയിൽ തന്നെ ഉണ്ടാവും. പോയിട്ട് കർണാടകം
കർണാടക നിയമസഭാ ഇലക്ഷനിൽ സമുദായ വോട്ടുകൾ വലതുപക്ഷത്തെ പിന്തുണച്ച പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അമ്പരപ്പുളവാക്കിയിട്ടുണ്ട്. എന്നാൽ കേരളത്തിൽ ഈ സാഹചര്യം നിലനിൽക്കുന്നില്ല എന്ന് തന്നെയാണ് പാർട്ടിയുടെ ആത്മവിശ്വാസം, പ്രത്യേകിച്ചും മലബാറിൽ. എന്നാ രാത്രി പള്ളിയിൽ വെച്ച് കാണാം. അല്ല, അടുത്ത മാസത്തിലെ ഇലക്ഷൻ കാര്യങ്ങൾ തീരുമാനിക്കാതെ ഇപ്പൊ തന്നെ വൈകിയില്ലേ? രാത്രി സംസാരിക്ക, ഇപ്പൊ ട്രഷറർക്ക് കുറച്ച് കുടുംബ കാര്യങ്ങളുണ്ട്. ശരി, ആ ഓ കാണാം. ശരി, അല്ല ഒന്നുകൂടി ആലോചിച്ചിട്ട് പോരെ. ദീൻ വേറെ, തറവാട് വേറെ. എന്നെ സംബന്ധിച്ച് ദീനും തറവാട് സ്റ്റേറ്റും എല്ലാം ഒന്നു തന്നെ. മലയാളം പോലും അറിയാത്ത പെണ്ണ പഠിച്ചോനെ, നിന്റെ മോനെ വിധി വന്നല്ലോ. സാരല്ലേ അസ്മ, എല്ലാം പഠിച്ചോൻ കാക്കും. എത്ര ദുബലാണ് ഇവിടെ, എന്ത് ചെയ്താലും ഇവിടെ നിൽക്കും. ഇല്ലടി, അസ്മ ഞാൻ പള്ളി കഴിഞ്ഞ് നേരെ കൊച്ചിക്ക് പോകും. മീറ്റിംഗ് കഴിഞ്ഞ് രണ്ടു ദിവസം കഴിഞ്ഞേ വരൂ. ഈ താഴത്തെ മുറിവെടുപ്പാക്കിട്ട് അവിടെ കിടന്നാ മതി. തിരിച്ചു വരുമ്പോഴേക്കും നിക്കാവിന് ഒരുങ്ങിക്കോ. അബ്ദുള്ളക്കാ, ഫാത്തിമുണ്ടോ വീട്ടില്? ഓളോട് രണ്ടു ദിവസം ഇവിടെ നിൽക്കാൻ പറയും, ഈ കുട്ടിക്ക് ഒരു തുണയായിക്കോട്ടെ. Sorry mom if I disappointed you. ഓൾ എന്താ പറയുന്നത്? നിങ്ങക്ക് വിഷമമായെങ്കിൽ സോറി എന്ന്. കസിക്കനെ ഭയങ്കര ഇഷ്ടാണ്. ഓൾക്ക് കുടിക്കാൻ എന്താ വേണ്ടെ ചോദിക്ക്. അസീത, വാട് യു ലൈക് ടു ഡ്രിങ്ക്? ടീ, കോഫി ആ കൂൾ ഡ്രിങ്ക്സ്? കൂൾ ഡ്രിങ്ക്സ് ഉണ്ടോ? ചായ മതി. ചായ മതി എന്ന്? മനല്ല വേലുമ്മ. While they were playing inside the jungle, there came a huge elephant. Then the elephant roared, trumpeted, and they were all shivering. Now what happened? They were all frightened. And they start running inside the jungle in between the big trees. And the hello, ladies. Appa, endokke ee kaanathu nikkaanu munpenne? Do you like it here? ആർക്കും എന്നെ ഇഷ്ടപ്പെട്ടില്ല അല്ലേ? വഫമോൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? Yeah, she loves me a lot. I love you too. My friend, I'll cut you in a tray. പ്രശ്നമൊന്നുമില്ല അമ്മായി, നിങ്ങള് കളി പറഞ്ഞതാണെന്ന് ഞാൻ കരുതിയിട്ടുള്ളൂ. നമ്മള് കുടുംബക്കാര് തമ്മില് കല്യാണം ഒന്നും ഉണ്ടാവാത്തല്ലേ നല്ലത്. നിനക്ക് ഒരു വിഷമമില്ല മോളെ. അനക്ക് പഠിച്ചോൻ തന്നോളൂ. ഓളെ നിക്കാഹ് കഴിപ്പിക്കാനാവും എന്റെ പാപ്പ പറയണത്. ആണുങ്ങള് പറയണേ അമ്മക്ക് കേൾക്കാനല്ലേ പറ്റൂ. എന്താ അമ്മായി ഞാൻ വേണ്ടേ? ഓളെ ഞാൻ മതം പഠിപ്പിക്കുന്നു. കുട്ടിക്ക് മലയാളം അറിയോ? ഓളെ മലയാളം എനിക്ക് മനസ്സിലാവൂല. അപ്പൊ എന്താ ആദ്യം പഠിപ്പിക്കണ്ടേ, മലയാളോ അതോ മതോ?
കഴിക്കും മോളെ. ഗുഡ് മോർണിംഗ് ആസി. ഗുഡ് മോർണിംഗ്. ഐ'm ഫാത്തിമ. ഓ ഹായ്. സോറി ഉറങ്ങിപ്പോയി. അമ്മയല്ലേ പറഞ്ഞ കുട്ടിക്ക് മലയാളം അറിയില്ലെന്ന്? അനക്ക് പുതിയ ഇത്താത്തെ കിട്ടിയില്ലേ? കോളേജിൽ ഒരു പെണ്ണിനെ അടിച്ചു മാറ്റി ഒരുത്തൻ വന്നിക്കണെന്ന് അമ്മായി വിളിച്ചു പറഞ്ഞോണ്ടാ വന്നത്. അസീനെ മതം പഠിപ്പിക്കാൻ എന്നെ ഏൽപ്പിച്ചു. ഈ മതമൊന്നും പഠിപ്പിക്കണ്ട, ഒരു കമ്പനി കൊടുത്താ മതി. എന്താ അമ്മച്ചി, ശരിയല്ലേ? വേദക്കാരിയാണ്, എത്തിയുമാണ്, ഓളി വീട്ടിൽ താമസിക്കുന്നതിൽ കുഴപ്പമില്ലെന്നൊക്കെ ഏത് വകുപ്പിലാണ് നിങ്ങൾ പറയുന്നത്? ഇലക്ഷൻ അടുത്ത മാസം, കാമി പെട്ടവർക്കിന് ഇഷ്ടമല്ല നമ്മളെ കൂട്ടക്കാരെ. അതിന്റെ ഇടയിലാണ് ചൈനക്കാരെ കുട്ടി ട്രഷറുടെ വീട്ടില്. തീരുമാനങ്ങളിൽ നിന്ന് പിന്മാറാൻ വാപ്പാക്ക് ഏറെ ന്യായങ്ങളുണ്ടായിരുന്നു. ബട്ട് നോട്ട് മീ. ഇവിടെ എല്ലാവർക്കും കാര്യം മനസ്സിലാവുന്ന ഞാൻ വിചാരിച്ചത്, നമുക്ക് ബാംഗ്ലൂർക്ക് പോവാം. We'll find jobs or something. Everything will be all right. Kasi, we just need to wait for a little more. ടീച്ചറെ, എനിക്കൊരു എത്തും പിടിയും കിട്ടണില്ല. എന്താ ഇത്ര ആലോചിക്കാൻ? മുസ്ലിം ആക്കാണ്ട് എങ്ങനെയാ നിക്കാ കഴിപ്പിക്കുന്നേ? അതിന് മതം മാറ്റാൻ ഓ സമ്മതിക്കണില്ല. പണ്ട് എന്റെ മോളൊരു ഹിന്ദു ചെക്കനെ പ്രേമിച്ചെന്നും പറഞ്ഞ് എന്തോ പുകിലായിരുന്നു. അസ്മ, അന്ന് ഈ പറഞ്ഞ വർത്താനം ഓർമ്മണ്ടോ? ആ ചെക്കൻ മുസ്ലിം ആവാന്ന് വരെ പറഞ്ഞതാ, എന്നിട്ട് നിങ്ങളാര് സമ്മതിച്ചില്ലല്ലോ. സൗദി എന്ന് വിളിക്കുമ്പോ എന്റെ മോളെ ഇപ്പഴും വിഷമം പറയും. ഏത് നാട്ടുകാരിയ? അല്ലെങ്കിൽ തന്നെ അമ്മുസ്ലിങ്ങളെ വീട്ടിൽ വെച്ചോണ്ടിരുന്ന കുടുംബത്തെ വല്ല വർക്കത്തും ഉണ്ടാവോ? അപ്പൊ കുട്ടികൾക്കൊക്കെ ഓളുടെ ചായ ഉണ്ടാവോ അല്ലേ? നിങ്ങളെ നേതാക്കന്മാരെ വീട്ടിൽ തന്നെ ഇങ്ങനെ ആയാലോ? കേട്ട് കേൾവി പോലും ഇല്ലാത്ത കാര്യങ്ങളാ നടക്കുന്നത്. Thank you.
എന്ത് പറ്റി? അസ്സയുടെ അബ്ദുള്ളക്കോട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ഓനെ പറഞ്ഞ് മനസ്സിലാക്കി നമുക്ക് ഫാത്തിമനെ കൂടെ നിക്കാഹിപ്പിക്കാം. എന്തേ ഒക്കെ നേരവും കാസി ഇരിക്കെ ഭക്ഷണം കഴിക്കാം. എന്നോടൊരു വാക്ക് പോലും പറയാതെ അസി നാഗാലാൻഡിലേക്ക് പോയതിന്റെ കാരണം ഞാൻ അന്വേഷിച്ചില്ല. പക്ഷെ ഉമ്മ ഫാത്തിമയോട്ടൊരു നിക്കാനെ കുറിച്ച് വീണ്ടും സംസാരിച്ചു തുടങ്ങിയപ്പോൾ ഐ ഡിസൈഡ് ടു ഹിറ്റ് ദ റോഡ് ഫോർ ആൻസേഴ്സ്. എന്താ പരിപാടി? ഞാനൊരു യാത്ര പോവാം. ഇതോ ബൈക്കില്. എങ്ങോട്ട് അറിയില്ല. എന്നാലും എന്നാ ഞാനും വരാം. വേണ്ട. യാസീനെ വിളിച്ചോ? ഇല്ല, ബാംഗ്ലൂരിലെത്തിയിട്ടില്ല. അപ്പോ നാഗാലാൻഡിലെത്തിയോ? ചില കാര്യങ്ങൾ മറക്കുന്ന നല്ലത്, അതിനാ യാത്ര. എന്നാ പോകുന്നത്? നാളെ. എന്നാ ശരി, ഞാൻ ഇറങ്ങട്ടെ. ഹാപ്പി ജേണി. മനസ്സും ശരീരവും ബൈക്കുകളും തളർന്നു തുടങ്ങി. കലാപങ്ങളാണ് ആസാം അതിർത്തിയിൽ. കണ്ടിട്ട് കുഴപ്പമാണ് തോന്നല്ലോ. നമുക്ക് തിരിച്ചു പോയിട്ട് പകല ക്രോസ് ചെയ്താൽ മതിയോ? തിരിച്ചിനി പോണ്ട, നമുക്ക് മുന്നോട്ട് പോയി നോക്കാം. हम तुम्हें घर छोड़ देंगे, आओगे हमारे साथ? സുനിവ ഇങ്ങോട്ട്.
ഓക്കെ കർക്കസ് ട്രാഫ് ഓയ് വാ മത്രോ സ്റ്റെപ് ടേക്ക് ചെയ്യുക സുനിയെ कोई है तू रखे बोल रहे हम बस बच्ची को वापस ला रहे थे हमने हमने कुछ नहीं किया लेकिन तुम लोग है कौन साले सवाल का जवाब दे धृतिमा अम्मी अम्मी This trip is over for me. I hit the train le biking gate ache. Enakku veetlek ponu. Appa si. Nammal ithrayum dooram vannittu. Njan ottakkaan ee ride thodangiyathu. Appa athre illu le kaasume. Prayamaya sondu ummane vaapane nokkan pattillengi. Pinne endina? भाई साहब साउथ इंडिया जाने के लिए कोई ट्रेन है चेन्नई बैंगलोर हैदराबाद कहीं भी जस्ट अ मिनट करो ജീവനോടുണ്ടെന്ന് അറിയിക്കാൻ തോന്നിയില്ലല്ലോ ഇപ്പൊ ഇറങ്ങിയിട്ടേ ഉള്ളൂ ഇതുവരെ കാസിക്കാരുടെ കാര്യം പറഞ്ഞ് സങ്കടം പറിച്ചിലായിരുന്നു ഞാൻ തിരിച്ചു വരാന്ന് പറഞ്ഞേക്ക് സത്യം ഇപ്പൊ എവിടാ അറിയില്ല അസി ഉണ്ടാവില്ല കൂടെ അതെന്താ
സോറി സുനി. എന്തിനു കാസി? എല്ലാം മറക്കണം. അതിനു വേണ്ടിയുള്ള യാത്രയായിരുന്നു ഇത്. ഇഷ്ടത്തോടെ അടുക്കാൻ ശ്രമിച്ചത് പോലും അതിനായിരുന്നു. പിന്നെ റോഡിൽ വെച്ച് ബിമൽദ, രാഘവേട്ടൻ കൈവിട്ടു പോയതിനെ കുറിച്ച് ഓർത്ത് സങ്കടപ്പെടുന്നവരാ ഇവരെല്ലാം. അപ്പൊ തീരുമാനിച്ചതാ അസിനെ കാണണമെന്ന്. പക്ഷേ ഇന്നലെ രാത്രി ആ കലാപത്തില് ആ സ്ത്രീക്ക് വേറെ എൻ്റെ ഉമ്മാനെ കണ്ടപ്പോ പതറിപ്പോയി സുനി. മനസ്സിലാവും കാസി, രക്ഷിക്കാൻ ആരുമില്ലാതെ റോഡിൽ നിന്നിരുന്ന ആ കുഞ്ഞ് അതെന്റെ അസി തന്നെയല്ലേ സുനി. എനിക്ക് അവളെ കാണണം സുനി. ഹിമാലയം കാണാനോ മലാനാ ക്രീം അടിക്കാനല്ലോ ഞാൻ ഇതിന്റെ കൂടെ വന്നത്. യുവസി ഒന്നാമെന്ന് കാണല്ലടാ. ദാസി, എനിക്ക് ഓർമ്മയുണ്ട ഞാൻ ഹോസ്റ്റലിൽ വെച്ച് പറഞ്ഞ സ്വപ്നം, മഞ്ഞ പൂക്കളും ചുറ്റും മലകളും. ഗൗരീന്റെ നാടകനാണ് എന്റെ മമ്മി സ്വപ്നത്തിൽ കാണിച്ചു തന്നത്. ഈ അസീന്റെ അടുത്തെത്തിയ
അപ്പൊ തന്നെ തിരിച്ചേരാന്നാ ഞാൻ ഗൗരിനോട് പറഞ്ഞേ. ഇന്നലെ രാത്രിയും കണ്ടു ഞാൻ ആ സ്വപ്നം. ഞാൻ ഇനി ഓളത്തേക്ക് തിരിച്ചു പോട്ടെ കാസി. I always thought I was protecting Sunny and Asi. But I was wrong. എന്നെ സുരക്ഷിതമായി അസീറടുത്തേക്ക് എത്തിക്കുക മാത്രമായിരുന്നു സുനിയുടെ ലക്ഷ്യം. എൻ്റെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഒഴിവാക്കൽ മാത്രമായിരുന്നു അസിയുടെ ഉദ്ദേശം. They were all protecting me. They were all loving me. Thank you.
Do you like the food? Very nice. Payo jalla meme. Tang na the meme work on up Lara. Saka na wato kang paano kaya ano mangyang bata tamkat ni Maru? Avaru the revenge tirna tellanna grandma parayunnathu. She thinks we should leave this place. Nammalini endu cheyum? We can ride on my motorcycle. Forever. Do you want to go?